നമസ്കാരം. കേരള PSC വാട്ടർ അതോറിറ്റി ഓവർസിയർ ഗ്രേഡ് 3 എക്സാമിന്റെ IC എഞ്ചിൻസ് അതായത് മെക്കാനിക്കൽ പോർഷന്റെ പുതിയ ലെക്ചറിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലെക്ചറിൽ നമ്മൾ ഒരു സെക്ഷൻ ഡിസ്കസ് ചെയ്തായിരുന്നു. എഞ്ചിൻ ബ്ലോക്കിനെ പറ്റിയിട്ടുള്ള സെക്ഷൻ ഡിസ്കസ് ചെയ്തായിരുന്നു. എഞ്ചിൻ ബ്ലോക്ക് ആൻഡ് ലൈനേഴ്സ് അതായിരുന്നു കഴിഞ്ഞ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഇന്നത്തെ സെക്ഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോർഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിസ്റ്റൺ ആൻഡ് കണക്റ്റിംഗ് റോഡാണ്. നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പോർഷൻ എന്താണ്? പിസ്റ്റൺ ആൻഡ് കണക്റ്റിംഗ് റോഡ്. ശ്രദ്ധിക്കണേ, കഴിഞ്ഞ ലെക്ചർ ശ്രദ്ധിച്ച പോലെ തന്നെ ഈ ലെക്ചറും ശ്രദ്ധിക്കുക. ഓക്കെ, സോ പിസ്റ്റൺ ആൻഡ് കണക്റ്റിംഗ് റോഡ് ഇതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പോർഷൻ. ശ്രദ്ധിക്കണേ, എല്ലാം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് ഒരു പിസ്റ്റൺ. കഴിഞ്ഞ ക്ലാസ്സിൽ എന്താണ് പിസ്റ്റൺ എന്നുള്ള കാര്യം ഞാൻ സംസാരിച്ചു. എന്താണ് ഒരു പിസ്റ്റൺ, എങ്ങനെയാണ് പിസ്റ്റൺ ഒരു സിലിണ്ടറിൽ ഇരിക്കുന്നത് എന്നുള്ളതിനെ പറ്റി ജസ്റ്റ് ബ്രീഫ് ആയിട്ടൊന്ന് പറഞ്ഞു. പിസ്റ്റൺ എന്താണെന്നുള്ളതും എന്താണ് ഇതിന്റെ ഫംഗ്ഷൻ എന്നുള്ളതും ഞാൻ കഴിഞ്ഞ ലെക്ചറിൽ ഒന്ന് ജസ്റ്റ് സംസാരിച്ചു പോയായിരുന്നു. നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട് എന്താണ് ഒരു പിസ്റ്റൺ എന്നുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് പിസ്റ്റൺ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പൊ ഇതാണ് പിസ്റ്റൺ നമ്മൾ ഇരിക്കുന്നത്. പിസ്റ്റൺ ഇരിക്കുന്ന ഇതാണ് പിസ്റ്റൺ. ആക്ച്വലി ഇതാണ് നമ്മുടെ പിസ്റ്റൺ. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിസ്റ്റൺ എന്താണെന്ന് നോക്കാം. സോ പിസ്റ്റൺ crown forms the part of the combustion chamber and experiences the full cylinder pressure applied by the expanding gases. നമുക്കറിയാം എഞ്ചിൻ വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂവലിനെ കത്തിച്ചുകൊണ്ടാണ്, ഫ്യൂവലിനെ കമ്പഷൻ കൊണ്ടാണ് എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. അതിന്റെ സൈക്കിൾസും അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നെ പോവാം. ഇതിൽ നമ്മൾ കമ്പോണൻസ് മാത്രമാണ് ആദ്യം നോക്കുന്നത്. അവിടെ ഫ്യൂവൽ കത്തിച്ചുണ്ടാവുന്ന എനർജിയെ നമ്മൾ റോട്ടറി മോഷനാക്കി മാറ്റുന്നതിൽ പങ്കുവഹിക്കുന്ന ഒരു സാധനമാണ് പിസ്റ്റൺ. അതിൽ ഒരു പ്രൈമറി കമ്പോണന്റ് ആണ് പിസ്റ്റൺ. അതുപോലെ പിസ്റ്റൺ ഈസ് എ മെക്കാനിക്കൽ മെമ്പർ. ആദ്യത്തെ പോയിന്റ് പറഞ്ഞു, പിസ്റ്റൺ ഈസ് എ മെക്കാനിക്കൽ മെമ്പർ ഇൻ എഞ്ചിൻ ദാറ്റ് കൺവേർട്സ് ദ തെർമൽ എനർജി ഇൻടു ടു ആൻഡ് ഫ്രോ മെക്കാനിക്കൽ മോഷൻ. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അതിലൊരു കമ്പോണന്റ് മാത്രമാണ് നമ്മുടെ പിസ്റ്റൺ എന്ന് പറയുന്ന കമ്പോണന്റ്. അപ്പൊ എന്താണ് പിസ്റ്റൺ എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ നോക്കാം. ഓക്കെ, എന്താണ് പിസ്റ്റന്റെ ഫംഗ്ഷൻ, പിസ്റ്റൺ എങ്ങനെയാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്, അതിനോടെ പറ്റി ഡിസ്കസ് ആയിരുന്നു, പിന്നെ ഡിസ്കസ് ചെയ്യാം. നമ്മളിപ്പോൾ പഠിക്കുന്നത് എന്താണ് പിസ്റ്റൺ, പിസ്റ്റന്റെ ഓരോ സ്ട്രക്ചറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. ഓക്കെ, പിസ്റ്റൺസ് ആർ ജനറലി മാനുഫാക്ചർഡ് ഫ്രം അലുമിനിയം അലോയ്. നമ്മൾ യൂസ് ചെയ്യുന്ന അലോയ് അലുമിനിയം അലോയ്. ഈ കമ്പോണന്റിന്റെ പേരൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ജസ്റ്റ് നോക്കി വെക്കുക. which reduces the weight and increases the heat dissipation. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് എഞ്ചിൻ ബ്ലോക്കിനെ പറ്റി ഡിസ്കസ് ചെയ്ത വീഡിയോയ്ക്കകത്ത് ആ ഒരു പോയിന്റ് ഞാൻ എടുത്തു പറഞ്ഞ പോയിന്റ് ആണ്. അതായത് അലുമിനിയം യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ കമ്പോണൻസിന്റെ വെയിറ്റ് നമുക്ക് ഒരു ലിമിറ്റിനപ്പുറം കുറയ്ക്കാൻ പറ്റും. ഇതാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു അഡ്വാൻറ്റേജ്. ഓക്കെ, ഇവിടെയും അതുപോലെ തന്നെ പിസ്റ്റൺ ഡിസൈൻ ചെയ്യുമ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്ന കമ്പോണന്റ് അലുമിനിയം അലോയ് ആയിരിക്കും in order to reduce the weight. Piston crown forms the part of the combustion chamber and experiences the full cylinder pressure applied by expanding of gases. അതായത് ഞാൻ പറഞ്ഞു ഇതിനകത്ത് ഫ്യൂവൽ കമ്പഷൻ വഴിയാണ് നമ്മുടെ എഞ്ചിൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഫ്യൂവൽ കമ്പഷൻ നടക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന പ്രഷർ, ഗ്യാസ് പ്രഷർ ആക്ട് ചെയ്യുന്നത് പിസ്റ്റന്റെ ക്രൗൺ എന്ന് പറയുന്ന പോർഷനാണ്. നോക്കൂ, ഇതിൽ ഞാൻ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കണേ. പിസ്റ്റന്റെ ഡിഫറെന്റ് പാർട്സ് ആണ് ഈ പറഞ്ഞേക്കുന്നത്. നോക്കൂ, ഈ ഒരു പോർഷനെ വിളിക്കുന്ന പേരാണ് ലാൻഡ്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഫയർ ലാൻഡ്, ഇതിനെ പറയുന്ന ലാൻഡ് എന്നാണ്. ടു ക്രൗൺ, ഇതാണ് നമ്മുടെ ക്രൗൺ. ഞാനിപ്പോൾ പറഞ്ഞ ക്രൗൺ എന്ന് പറയുന്ന പോർഷൻ. ഇതിന്റെ മുകളിൽ വരുന്ന ഈ ഒരു പോർഷൻ, ഇവിടെ ആയിട്ടാണ് നമ്മുടെ പ്രഷർ ആക്ട് ചെയ്യുന്നത്, ഗ്യാസ് പ്രഷർ ആക്ട് ചെയ്യുന്നത്. ടു എന്ന് പറയുന്ന ഈ ക്രൗൺ എന്ന് പറഞ്ഞ പോർഷനിലാണ്. പിസ്റ്റൺ പിൻ ബോൾ. എന്താണ് പിസ്റ്റൺ പിൻ? അത് നമുക്ക് പറയാം എന്താണ് പിസ്റ്റൺ പിൻ എന്നുള്ളത്. സ്കേർട്ട് ഡയമീറ്റർ. സ്കേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിസ്റ്റന്റെ ഈ ഒരു പോർഷനെ വിളിക്കുന്ന പേരാണ് സ്കേർട്ട്. ഇത് സ്കേർട്ട് ഡയമീറ്റർ. സ്കേർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിസ്റ്റന്റെ ഇതൊരു കട്ട് സെക്ഷൻ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. പിസ്റ്റനെ നമ്മൾ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഒരു പടമാണ്, മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു പോർഷനെ വിളിക്കുന്ന പേരാണ് സ്കേർട്ട്, പിസ്റ്റന്റെ സ്കേർട്ട്. മനസ്സിലായോ? ഞാൻ ഇതിൽ കാണിച്ചു തരാം. അതുകൊണ്ട് ഇതിനെയാണ് നമ്മൾ സ്കേർട്ട് എന്ന് വിളിക്കുന്നത്. ഈ ഒരു പോർഷനെയാണ് സ്കേർട്ട് എന്ന് വിളിക്കുന്നത്.
പിന്നെ ലാസ്റ്റ് വൺ പിസ്റ്റൺ റിംഗ്. ഈ പിസ്റ്റൺ റിംഗ് എന്താണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ. Piston crown forms the part of the combustion chamber and experiences the full load. അത് ഞാൻ പറഞ്ഞ പോയിന്റ് ആണ്. ഈ പോയിന്റ് നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ പോയിന്റ്, പിസ്റ്റൺ ഓർ ദി ഗഡ്ജിയൻ പിൻ. പിസ്റ്റൺ പിൻ ബോർ നമ്മളൊരു പോയിന്റ് ഇവിടെ കണ്ടായിരുന്നു. പിസ്റ്റൺ പിൻ ബോർ എന്താണ് ഈ പിസ്റ്റൺ പിൻ? അല്ലെങ്കിൽ ഇതിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് ഗഡ്ജിയൻ പിൻ. എന്താണ് ഈ ഗഡ്ജിയൻ പിൻ? പിസ്റ്റണിനെ നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു കമ്പോണന്റ് ആണ് കണക്റ്റിംഗ് റോഡ്. നമ്മൾ ഇനി അടുത്ത് നോക്കാൻ പോകുന്ന സെക്ഷനാണ് കണക്റ്റിംഗ് റോഡ്. ഈ കണക്റ്റിംഗ് റോഡ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പിസ്റ്റണിൽ ഉണ്ടാവുന്ന ലീനിയർ മോഷനെ റോട്ടറി മോഷനാക്കി കൺവേർട്ട് ചെയ്യുന്നതിൽ പങ്കുവഹിക്കുന്ന ഒരു സാധനമാണ് ഈ കണക്റ്റിംഗ് റോഡ്. നമ്മുടെ ഈ സാധനത്തിനെ വിളിക്കുന്ന പേരാണ് ഈ കണക്റ്റിംഗ് റോഡ്. ഈ സാധനം, അതായത് ഈ കമ്പോണന്റ്. ഈ കണക്റ്റിംഗ് റോഡിനെ നമ്മൾ പിസ്റ്റണുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ ഇതിനകത്തൊരു പെർട്ടിക്കുലർ രീതിയിലുള്ള ജോയിന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ജോയിന്റിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു പിന്നാണ് ഈ ഗഡ്ജിയൻ പിൻ. മനസ്സിലായോ? നമുക്ക് ഈ ഗഡ്ജിയൻ പിൻ, ഇതാണ് ആ ഗഡ്ജിയൻ പിൻ. ഈ കാണുന്ന സാധനമാണ് ഗഡ്ജിയൻ പിൻ. ഈ ഗഡ്ജിയൻ പിന്ന് പിസ്റ്റന്റെ ഈ ഒരു ഹോളിലേക്ക് കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഈ ഹോളിലേക്ക് ഇതിനെ കയറ്റി വിട്ടിട്ടാണ് വെച്ച് ലോക്ക് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ പിസ്റ്റൺ പിൻ അല്ലെങ്കിൽ ഗഡ്ജിയൻ പിൻ എന്ന് വിളിക്കുന്നത്. The main purpose of the connecting rod is to transfer the linear force from the piston and apply to the rotating crankshaft. ഈ crankshaft എന്ന് പറയുന്ന സെക്ഷൻ നമ്മൾ അടുത്ത ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സെക്ഷനാണ്. ഇതിലല്ല, അടുത്ത വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യും. അതിൽ എങ്ങനെയാണ് ഈ crankshaft വർക്ക് ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഈ crankshaftലേക്ക് പവർ എത്തിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു മെമ്പറാണ് നമ്മുടെ കണക്റ്റിംഗ് റോഡ്. അതായത് ക്രാങ്ക്ഷാഫ്റ്റ് റൊട്ടേറ്റ് ആണ് ചെയ്യുന്നത്. പിസ്റ്റൺ ലീനിയർ മോഷൻ ആണ്. ഈ ലീനിയർ മോഷനെ റൊട്ടേറ്റിംഗ് മോഷനാക്കി മാറ്റുന്ന ഒരു കമ്പോണന്റ് ആണ് നമ്മുടെ കണക്റ്റിംഗ് റോഡ് എന്ന് പറയുന്നത്. ഇതെന്താണെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, നല്ല പടം ഉണ്ടെങ്കിൽ ഞാൻ അത് വെച്ച് പറഞ്ഞുതരാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞൊരു സാധനമുണ്ട്, പിസ്റ്റൺ റിംഗ്. ഇവിടെ ഞാൻ പറഞ്ഞ ഓർമ്മയുടെ പിസ്റ്റൺ റിംഗ് എന്താണ്? പിസ്റ്റൺ റിംഗ് നോക്കൂ. ഇവിടെ നിങ്ങൾ കുറച്ച് സ്ലോട്ട്സ് കണ്ടോ? ഈ സ്ലോട്ട്സ് കണ്ടോ? സ്ലോട്ടുകൾ കണ്ടോ? ഈ സ്ലോട്ടുകൾ കണ്ടോ? ഇവിടെ ആയിട്ട് താണ്ട് ഇങ്ങനെ ഒരു സാധനം വെച്ചേക്കുന്ന കണ്ടോ? ഈ റിംഗ് വെച്ചേക്കുന്നുണ്ട്, വള. ഈ വളയെ വിളിക്കുന്ന പേരാണ് പിസ്റ്റൺ റിംഗ്. ഈ പിസ്റ്റൺ റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ around the upper portion of the piston grooves are cut to accommodate the sealing rings called piston ring. കുറച്ച് ഗ്രൂപ്പ്സ് കട്ട് ചെയ്തിട്ടുണ്ടാവും. കണ്ടോ? ഈ ഗ്രൂപ്പ്സിലാണ് അവിടെ പിസ്റ്റൺ റിംഗ് ഇടുന്നത്. ഈ റിംഗ് ഇടാനായിട്ട് സ്പെസിഫിക് ഇൻസ്ട്രുമെന്റ് ഉണ്ട്. ആ റിംഗ് ഇങ്ങനെ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. Okay. In general, there are 3 to 4 grooves in the ring. The lowest of which is known as the oil control ring, just used to control the amount of lubricant remaining on the cylinder bowl surface to lubricate the piston. അതായത് ഇവിടെ 2 തരത്തിലുള്ള റിംഗ് ഇടും. താഴെയും കുറെ റിംഗ് ഇടും, മേളിലും കുറെ റിംഗ് ഇടും. 4 സ്ലോട്ടോളം കാണും. അപ്പൊ 4 സ്ലോട്ട് ഉണ്ടെങ്കിൽ 4 റിംഗ് ആയിരിക്കും ഇടുന്നത്. ഇതിലേറ്റവും ടോപ്പ് സ്ലോട്ടിൽ ഇടുന്നത്, ടോപ്പ് ഗ്രൂവിൽ ഇടുന്നത് കംപ്രഷൻ റിംഗ് എന്ന് പറയും. അതിനെ വിളിക്കുന്ന പേരാണ് കംപ്രഷൻ റിംഗ്. ഇവിടെ കൊടുത്തിട്ടുണ്ട് കംപ്രഷൻ റിംഗ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കംപ്രഷൻ നടക്കുന്നത് ക്രൗണിലാണ്. ക്രൗണിൽ കംപ്രഷൻ കഴിഞ്ഞതിന് ശേഷം ക്രൗണിന്റെ മുകളിലാണ് ഈ കംപ്രഷൻ നടക്കുന്നത്. അവിടെ നിന്നുണ്ടാവുന്ന ഗ്യാസ് താഴെ, അതായത് എഞ്ചിന്റെ താഴത്തെ ഭാഗത്തോട്ട് പോവാതിരിക്കാൻ വേണ്ടി ഒരു സീലായിട്ട് ആക്ട് ചെയ്യും. ഈ താഴെ പറഞ്ഞിരിക്കുന്ന മറ്റേ റിംഗ്, ലോവസ്റ്റ് റിംഗ്, അതായത് എന്നെ വിളിക്കുന്ന പേരാണ് ഓയിൽ കൺട്രോൾ റിംഗ്. ഓയിൽ കൺട്രോൾ റിംഗിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലൂബ്രിക്കേറ്റിംഗ് ഓയിലിനെ അതിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ അതിന്റെ ഫ്ലോയെ നിയന്ത്രിക്കാനും അതിനെ അവിടെ തന്നെ നിലനിർത്താനും വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു റിംഗ് ആണ് ഓയിൽ കൺട്രോൾ റിംഗ്. അപ്പൊ നമ്മൾ 2 തരത്തിലുള്ള റിംഗ് പഠിച്ചു, ഓയിൽ കൺട്രോൾ റിംഗും കംപ്രഷൻ റിംഗും. ഓക്കെ, കംപ്രഷൻ റിംഗ്സ് ആർ മാനുഫാക്ചർഡ് ഫ്രം കാസ്റ്റ് അയൺ. വളരെ ഇമ്പോർട്ടന്റ് ആണ് മെറ്റീരിയൽ. കാസ്റ്റ് അയൺ ആണ് നമ്മൾ റിംഗ് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന കണക്റ്റിംഗ് റോഡാണ്. പിസ്റ്റൺ മാനുഫാക്ചർ ചെയ്യുന്നത് അലൂമിനിയം അലോയ് വെച്ചിട്ടാണ്. ലൈനർ ഉണ്ടാക്കുന്നത് കാസ്റ്റ് അയൺ വെച്ചിട്ടാണ്. സിലിണ്ടർ ബ്ലോക്ക് ഉണ്ടാക്കുന്നത് വെച്ചിട്ടാണ്. ഇറ്റ് ക്യാൻ ബി കാസ്റ്റ് അയൺ ഓർ അലൂമിനിയം അലോയ്. ഇപ്പൊ മോഡേൺ എഞ്ചിൻസിൽ അലൂമിനിയം അലോയ് ആണ് യൂസ് ചെയ്യുന്നത്. ഇനി അതുപോലെ കണക്റ്റിംഗ് റോഡ്. കണക്റ്റിംഗ് റോഡ് എന്താണ് നമ്മൾ നേരത്തെ കണ്ടതാണ്ട, നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധനം എന്താണിത്? ഗഡ്ജിയൻ പിൻ. ഗഡ്ജിയൻ പിൻ അല്ലെങ്കിൽ പിസ്റ്റൺ പിൻ എന്ന് പറയും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
പിസ്റ്റനെയും കണക്ടിംഗ് റോഡിനെയും കൂടെ കണക്ട് ചെയ്യുന്ന സ്ഥലമാണ് ഈ ഗഡ്ജിയൻ പിൻ യൂസ് ചെയ്യുന്നത്. ഈ വലിയ സ്ഥലം എന്താണെന്ന് അറിയാവോ? നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറഞ്ഞ സാധനമില്ലേ, ക്രാങ്ക് ഷാഫ്റ്റ്. ഈ ക്രാങ്ക് ഷാഫ്റ്റിനെ കണക്ടിംഗ് റോഡുമായിട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിനെ പറയുന്ന ബിഗ് എൻഡ് എന്നും ഈ പറയുന്ന പോർഷനെ സ്മോൾ എൻഡ് എന്നാണ് പറയുന്നത്. ലിറ്റിൽ എൻഡ് എന്നും പറയാറുണ്ട്. ഇവിടെ നമ്മൾ ഗഡ്ജിയൻ പിൻ ഇടും, ഇവിടെ നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റ് പിൻ ഇടും, ക്രാങ്ക് പിൻ എന്ന് പറയും, അതിടും. ഓക്കെ, അത് വെച്ചിട്ടാണ് ഇതിനെ കണക്ട് ചെയ്യുന്നത്. ഇത് ആക്ച്വലി ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ഹാവ് ഹൈ റെസിസ്റ്റൻസ് ടു ബെൻഡിങ്, കംപ്രസീവ് ആൻഡ് ടെൻസൈൽ ഫോഴ്സസ്. പലതരം ഫോഴ്സസ് ഉണ്ടാവും, കാരണം ഇതിൽ പല രീതിയിൽ ഫോഴ്സസ് ആക്ട് ചെയ്യും. അപ്പൊ അത് ഭയങ്കര ഹൈലി ഡീറ്റെയിൽഡ് ആണ്. അപ്പൊ അങ്ങോട്ടൊന്നും പോകേണ്ട ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് പറയുന്നതേ ഉള്ളൂ. പല രീതിയിലുള്ള റെസിസ്റ്റൻസ് ഫോഴ്സസ് ഉണ്ടാവും. അപ്പൊ ഈ പല രീതിയിലുള്ള റെസിസ്റ്റൻസ് ഫോഴ്സസിന് അഗെയിൻസ്റ്റ് ആക്ട് ചെയ്യാനായിട്ട് നമ്മൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്ന ഐ സെക്ഷൻ പ്രൊഫൈൽ വെച്ചിട്ടാണ്. ഐ സെക്ഷൻ പ്രൊഫൈൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കണക്ടിംഗ് റോഡ് എടുത്തിട്ട് ഈ ഒരു പെർട്ടിക്കുലർ സ്പോട്ടിൽ വെച്ച് മുറിച്ചിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ഫ്രണ്ടിലോട്ട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് ഇങ്ങനൊരു ഐ ഷേപ്പ് ആയിരിക്കും കാണിക്കുന്നത്. മനസ്സിലായോ? ഇങ്ങനൊരു ഐ ഷേപ്പ് ആയിരിക്കും അതിൽ കാണുന്നത്. മനസ്സിലായോ? ഇങ്ങനെയായിരിക്കും കാണുന്നത് കണക്ടിംഗ് റോഡിന്. അതിനോണ്ടാണ് ഞാൻ പറഞ്ഞത് ഐ പ്രൊഫൈൽ എന്ന് പറഞ്ഞത്. The crankshaft receives the linear forces of the piston via the connecting rod and converts this into rotary torque. ഞാൻ പറഞ്ഞു, ലീനിയർ മോഷൻ ഓഫ് ദ പിസ്റ്റനെ റോട്ടറി മോഷൻ ആക്കി മാറ്റുന്നു. റോട്ടറി മോഷൻ എന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റിലാണ്. ക്രാങ്ക് ഷാഫ്റ്റ് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം, അടുത്ത സെക്ഷനിൽ നോക്കാം ക്രാങ്ക് ഷാഫ്റ്റ് എന്താണെന്നുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, ക്ലിയർ ആണോ? The piston end, known as the little end, has an appropriate bush bearing for the piston pin. അവിടെ ഒരു piston pinന് വേണ്ടി നമ്മൾ ബെയറിംഗ് കൊടുക്കാറുണ്ട്, ബുഷ് ബെയറിംഗ് കൊടുക്കാറുണ്ട്. The crankshaft end of the connecting rod is known as the big end. നമ്മൾ അതിനെ ബിഗ് എൻഡ് എന്ന് വിളിക്കും, ഇതിനെ സ്മോൾ എൻഡ് അല്ലെങ്കിൽ ലിറ്റിൽ എൻഡ് എന്ന് വിളിക്കും. Consists of a split bearing with a removable bearing cap. നോക്കൂ, ഇത് കണ്ടോ? ബിഗ് എൻഡ് ആക്ച്വലി വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് സെറ്റ് ആയിട്ടാണ്. രണ്ട് സെറ്റ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുമ്പോൾ ഒരുമിച്ചായിരിക്കും വരുന്നത്. ആക്ച്വലി ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത് ഇങ്ങനെയാണ്, ഒരു പാർട്ട് ഇങ്ങനെ, മറ്റൊരു പാർട്ട് ഇങ്ങനെ, രണ്ടിനെയും കൂടെ നമ്മൾ ബോൾട്ട് ചെയ്ത് വെക്കണം. ആക്ച്വലി ഇത് ഉണ്ടാക്കുന്ന ഒരുമിച്ചാണ്, ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് സ്പ്ലിറ്റ് ചെയ്യും. മനസ്സിലായില്ലേ? സ്പ്ലിറ്റ് ചെയ്ത് വെക്കും. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടാക്കാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയാണ്. മനസ്സിലായോ? ഒരുമിച്ചേ ഉണ്ടാകും. പക്ഷെ നമ്മൾ എന്തിനാണ് സ്പ്ലിറ്റ് ചെയ്ത് യൂസ് ചെയ്യുള്ളൂ? സ്പ്ലിറ്റ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് അതിനെ ക്രാങ്ക് ഷാഫ്റ്റിലോട്ട് ഫിക്സ് ചെയ്യാൻ വേണ്ടിയാണ് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. മനസ്സിലായില്ലേ? എന്നിട്ട് ഇതിൻ്റെ ഇടയിൽ കമ്പൈൻഡ് ആയിട്ട് ഒറ്റ ബെയറിംഗ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഒറ്റ ബെയറിംഗ് ആയിരിക്കും ഉണ്ടാവുന്നത്. രണ്ടും കൂടെ ഒരുമിച്ച് ഒറ്റ ബെയറിംഗ് ആയിരിക്കും ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇന്റേണലി ഒരു ബെയറിംഗ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ, it is important to know that the connecting rod and the bearing cap are machined as one unit. ഞാൻ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. Hence the parts are matched. Therefore they must always be reassembled as a pair and fitted correctly oriented. Okay, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് തന്നെയാണ്. പ്രത്യേകിച്ചൊരു എന്താ പറയുക, പ്രത്യേകിച്ച് ഞാൻ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല. മനസ്സിലായല്ലോ? ഓക്കെ.